അല്ലാന്റെ റസൂലിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പൊന്നുമോള് കരയുന്നത് കണ്ടപ്പോ അല്ലാന്റെ റസൂൽ അടുത്ത് ചെന്നിട്ട് തന്റെ പൊന്നുമോളുടെ തലയിൽ കൈവച്ചിട്ട് അല്ലാന്റെ റസൂല് ചോദിക്കുന്നു, ഫാത്തിമ എന്റെ പൊന്നുമോളെ കരയുന്നത്, എന്റെ ഫാത്തിമ മക്കൾക്ക് പാല് കൊടുക്കാത്തത്. ആ സമയത്ത് അല്ലാന്റെ റസൂലിന്റെ പൊന്നുമോള് പറയുന്നു, അപ്പാ ഭക്ഷണം കടിച്ചിട്ട് ദിവസങ്ങളായുപ്പാ, ഭക്ഷണം കടിച്ചിട്ട് ദിവസങ്ങളായുപ്പാ, എന്റെ മക്കൾക്ക് പാല് കൊടുക്കാം. എന്റെ മാറിടമെടുത്ത് വായിര് വെച്ച് കൊടുക്കുമ്പോ എന്റെ മാറിടത്തിലൂടെ പാലിന് പകരം രക്തം വരുന്നു. വാപ്പാ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് പച്ചവെള്ളവും കാരക്കയും തിന്ന് തിന്ന് അവസാനം അതുപോലും തീർന്നു പോയിട്ട് അല്ലാഹുവേ മാറിടത്തിലെ പാല് പറ്റിയിട്ട് രക്തം ഇങ്ങനെ ഒലിക്കുകയാണ്. റസൂലുള്ളാന്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഒരു വാപ്പയല്ലേ തന്റെ പൊന്നുമോള് മാറിടത്തിലൂടെ പാലിന് പകരം രക്തം ഒലിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ട് പിഞ്ചുമക്കട് കടന്ന് വിശന്ന് വിശന്ന് കടന്ന് കരഞ്ഞ് തളർന്നു കിടക്കുകയാ. അല്ലാന്റെ റസൂലിന്റെ താടി രൂപത്തിലൂടെ കണ്ണുനീരൊലിക്കാൻ തുടങ്ങി. പ്രവാചകന് വീടിനകത്ത് നിന്നിറങ്ങുകയാ, അല്ലാന്റെ റസൂൽ വീടിനകത്ത് നിന്നിറങ്ങുകയാ. എന്നിട്ട് മരുഭൂമിയിലൂടെ തലകുനിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എത്രയോ ദൂരം ഇങ്ങനെ നടന്നു, എത്രയോ ദൂരം ഇങ്ങനെ നടന്നു, നടന്ന് നടന്ന് അവസാനം അല്ലാഹുവിന്റെ റസൂൽ ഒരു അഅ്റാബിയുടെ ഇന്തപ്പന തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുകയാ. ഒരു അഅ്റാബിയായ മനുഷ്യന്റെ ഇന്തപ്പന തോട്ടത്തിലേക്ക് കടന്നു ചെന്നു. അഅ്റാബിക്കറിയില്ല ഈ വരുന്നത് അല്ലാന്റെ റസൂലാണെന്ന്. അഅ്റാബിക്കറിയില്ല. അല്ലാന്റെ റസൂൽ അഅ്റാബിയോട് ചോദിക്കുന്നു, മനുഷ്യ എനിക്കെന്തെങ്കിലും ഒരു ജോലി തരുവോ, എനിക്കെന്തെങ്കിലും ഒരു ജോലി തരുവോ. അഅ്റാബി പറയുകയാ, ഈ കാണുന്ന ഈന്തപ്പന തോട്ടമുണ്ടല്ലോ, വെള്ളം കോരിയിട്ട് നനച്ചാൽ ഒരു തൊട്ടി വെള്ളത്തിന് പകരം ഞാൻ മൂന്ന് കാരക്ക കൂലി തരാ. അല്ലാന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമായി. തൊട്ടിയും കയറമെടുത്തുകൊണ്ട് കിണറ്റിന്റെ ചുവട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അല്ലാന്റെ റസൂൽ വെള്ളം കോരുകയാ. അല്ലാന്റെ പ്രവാചകൻ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അസ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് വെള്ളം കോരുകയാണ്. അവിടുന്ന് വെള്ളം കോരുകയാണ്. ഒരു തൊട്ടി വെള്ളം കോരി മരങ്ങൾ നനച്ചു, രണ്ടാമതും വെള്ളം കോരി, മൂന്നാമതും വെള്ളം കോരി, പടച്ചവരെ നാലാമത് വെള്ളം കോരാ. തൊട്ടിയെടുത്ത് കിണറ്റിലേക്കിടുമ്പോ സുബ്ഹാനല്ലാ, കയറടിഞ്ഞിട്ട് തൊട്ടി കിണറ്റില് വീണുപോയി, കയറടിഞ്ഞിട്ട് തൊട്ടി കിണറ്റില് വീണുപോയി. അല്ലാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് തൊട്ടി കിണറ്റിലേക്ക് വീണുപോയി. അഅ്റാബിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അഅ്റാബി അല്ലാന്റെ റസൂലിന്റെ മുഖത്തടിക്കുകയാ, ലോകത്തിന്റെ നേതാവിന്റെ മുഖത്തെ കടിച്ചു. അല്ലാന്റെ റസൂലൊന്നും മിണ്ടിയില്ല, കിണറ്റിനകത്ത് വീണുപോയ തൊട്ടിയെടുക്കുകയാ. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകന് കിണറ്റിനകത്ത് വീണുപോയ തൊട്ടിയെടുത്തിട്ട് അഅ്റാബിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് ചോദിക്കുന്നു, മനുഷ്യ എന്റെ കൂലിയൊന്ന് തരുവോ. മൂന്ന് തൊട്ടി വെള്ളം ഞാൻ കോരിയല്ലോ. അഅ്റാബി അത്ഭുതത്തോടെ നോക്കുകയാണ്. അല്ലാന്റെ റസൂലൊന്നു ദേഷ്യപ്പെട്ടതുപോലുമില്ല, അല്ലാന്റെ പ്രവാചകനൊന്നും മിണ്ടിയില്ല. റസൂലുള്ളാന്റെ മുഖം ഇങ്ങനെ ചുമന്നു തുടത്ത് കിടക്കുകയാണ്. അഅ്റാബി ഒൻപത് കാരക്കയെടുത്ത് അല്ലാന്റെ റസൂലിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോ തന്നെ തല്ലിയ തന്റെ യജമാനന്റെ മുഖത്ത് നോക്കിയിട്ട് അല്ലാന്റെ റസൂല് ചിരിക്കുകയാണ്. ഒൻപത് കാരക്കതയ്യന്റെ കയ്യിൽ വെച്ചുകൊണ്ട് റസൂലുള്ള ഓടുകയാ. മരുഭൂമിയിലൂടെ ഓടിയോടി തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് തളർന്നു കിടക്കുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് മടിയിൽ വെച്ചിട്ട് അല്ലാന്റെ റസൂല് കാരക്ക പൊളിച്ചിട്ട് മക്കളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോ അല്ലാഹുവേ ഭക്ഷണം കെട്ടി ആർത്തിയോടെ രണ്ട് മക്കൾ ഇങ്ങനെ വരച്ച് വാരി തിന്നുകയാ. അല്ലാഹുവേ ബിരിയാണിയല്ല തിന്നുന്നത്, വയറ് നിറച്ചല്ല ഭക്ഷണം കഴിക്കുന്നത്, റസൂലുള്ള കൊണ്ടുകൊടുത്ത കാരക്ക ഇങ്ങനെ
തന്റെ രണ്ട് മക്കൾ തിന്നുകയാ. അവസാനം തന്റെ കയ്യിൽ കുറച്ച് കാരക്ക ബാക്കി വന്നു. തന്റെ മാറിടത്തിലൂടെ രക്തമൊലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി അടുത്തേക്ക് വിളിക്കുന്ന മോളെ ഫാത്തിമ, അല്ലാന്റെ റസൂല് തന്റെ പൊന്നുമോളുടെ കയ്യിലേക്ക് ബാക്കി വന്ന കാരക്ക എടുത്ത് വെച്ചു കൊടുക്കുമ്പോ റസൂലുള്ള മുഖം ഇങ്ങനെ താഴ്ത്തി പിടിക്കുകയാ. ഫാത്തിമയ്ക്ക് സംശയം തോന്നി. ഉപ്പാന്റെ മുഖം ഇങ്ങനെ ഉയർത്തുമ്പോ അടികൊണ്ട പാടിങ്ങനെ റസൂലുള്ളയുടെ മുഖത്ത് കിടക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് അറാബി തല്ലിയതിന്റെ അടയാളം കാണുകയാ. ഫാത്തിമ ബീവി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, ബാപ്പാ ആരാണ് എന്റെ ഉപ്പനെ തല്ലിയത്? എന്റെ ഉപ്പയാരാണ് തല്ലിയത്? റസൂലുള്ള തന്റെ പൊന്നുമോളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ എന്റെ കയ്യിൽ നിന്ന് തൊട്ടിയറിയാതെ കിണറ്റിൽ വീണപ്പോ എന്റെ യജമാനൻ തല്ലിയതാ ഫാത്തിമ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പട്ടിണി എന്ന് പറഞ്ഞാൽ ഇതാ. ഇങ്ങനെ ഒരു പട്ടിണി എന്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? എത്ര ശുക്ര ചെയ്താലാ മതി വരിക? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, അല്ലാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പരീക്ഷണം വിശപ്പ് കൊടുത്ത് പരീക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പരീക്ഷണം, മൂന്നാമത്തെ പരീക്ഷണം നിന്റെ മക്കളുടെ മയ്യത്ത് നിന്നെ കൊണ്ട് തന്നെ കബറടപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. സ്വന്തം മക്കളുടെ മയ്യത്ത് നമ്മളെ കൊണ്ട് തന്നെ അള്ളാഹു കബറടപ്പിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏഴു മക്കളുടെ മയ്യത്ത് കബറടക്കിയത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ ഏഴു മക്കളുടെ മയ്യത്ത് കബറടക്കിയ വാപ്പയ. അള്ളാഹുവെ, നമുക്കൊക്കെ ഒരെണ്ണം പോയാ പറ്റൂ? നമ്മുടെ മക്ക് മരിക്കണ്ട, ഒരു രോഗം വന്നാ പറ്റൂ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ ഏഴ് മക്കളുടെ മയ്യത്തല്ലേ കബറടക്കിയത്? എന്റെ പ്രിയമുള്ളവരെ, ബദർ യുദ്ധം കഴിഞ്ഞ് വരികയാണ്. 313 സഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം ചെയ്ത് ജയിച്ചിട്ട് എന്റെ പ്രിയമുള്ളവരെ സന്തോഷത്തോടെ പ്രവാചകം നടന്നു വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം കഴിഞ്ഞ് ജയിച്ചിട്ട് പ്രവാചകൻ തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ചിരിക്കുന്ന മുഖത്തോട് വീട്ടിലേക്ക് കയറി വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആലാ വീടിനകത്ത് നിന്ന് കരയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ആയിഷ എന്തേ ആയിഷ കരയുന്നത്? എന്തേ ആയിഷ കരയുന്നത്? യാ റസൂലല്ലാഹ്, റുഖിയ മോളുടെ മയ്യത്ത് കബറടക്കാ കൊണ്ടുപോയി നബിയേ, ജന്നത്തിൽ ബഖയിലേക്ക് പോകു നബിയേ. ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം ജയിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടെ കയറി വന്നപ്പോ അല്ലാഹുവിന്റെ റസൂൽ കേൾക്കുന്നത്, തന്റെ പൊന്നുമോള് റുഖിയ ബീവി റളിയല്ലാഹു തആലാർഗാ മരിച്ചിട്ട് മയ്യത്ത് കബറടക്കാ കൊണ്ടുപോയിരിക്കുകയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ ജന്നത്തിൽ ബഖയിലേക്ക് ഓടുകയാണ്. റസൂലുള്ള ഓടി ചെല്ലുമ്പോ സഹാബത്ത് മുഴുവനും കബറിനകത്തേക്ക് മണ്ണ് വാരിയിടുകയാ. സഹാബത്ത് മുഴുവനും കബറിനകത്തേക്ക് മണ്ണ് വാരിയിടുകയാ. അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ സഹാബത്ത് മുഴുവനും മാറി നിന്നു. ഉസ്മാനെ തങ്ങളെ ചോദിക്കുന്നു, നബിയേ മോളെ കാണണോ? നബിയേ മോളെ കാണണോ? നബിയേ അല്ലാഹുവിന്റെ റസൂല് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തന്റെ പൊന്നുമോളുടെ നെഞ്ചത്തേക്ക് വാരിയിടുകയാ. തന്റെ പൊന്നുമോളെ ഒന്ന് കാണാ പോലും കഴിഞ്ഞില്ലല്ലോ. ഏഴ് മക്കളുടെ മയ്യത്ത് കബറടക്കിയ വാപ്പയാട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്കിലും എന്റെ പ്രിയമുള്ളവരെ നമ്മളെ കൊണ്ട് കഴിയുമോ? നമ്മുടെ മക്കളെങ്ങാണം മരണപ്പെട്ടു പോയാ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുമോ? എന്റെ പ്രിയമുള്ളവരെ, ഉംറ കഴിഞ്ഞ് തിരിച്ചു വന്നു, കഴിഞ്ഞ തിങ്കളാടിച്ച ദിവസമുണ്ടല്ലോ. അല്ലാഹുവേ
ഞാനൊരു മയ്യത്തെ കണ്ട ചെറുപ്പക്കാരാ, ഞാനൊരു വാപ്പയായി മുമ്പയായും കണ്ട പൊന്നുമോരെ, ഞാൻ പഠിച്ച കടുവാ പള്ളിയുടെ ചാരത്ത് എനിക്കറിയുന്ന ഷാജഹാൻ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട ഉസ്താദുണ്ട്. അല്ലാഹുവേ, ആ ഉസ്താദിന്റെ മൂത്തുമകന് മൂവാറ്റുപുഴയില് ബദരിയ എന്ന് പറയുന്ന കോളേജില് പഠിച്ചുകൊണ്ടിരിക്കുകയാ. അല്ലാഹുവേ, ഞായറാടിച്ച വയ്യിട്ട് പടച്ചവരെ തന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ പോയി അവസാനം വീടിന്റെ ചാരത്തുള്ള ഒരു പുഴയിലേക്ക് കുളിക്കാൻ ഇറങ്ങിയതാ. അല്ലാഹുവേ, ഇർഷാദ് എന്ന് പറയുന്ന 18 വയസ്സുള്ള പൊന്നുപൂര് അല്ലാഹുവേ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ്. പിറ്റേ ദിവസം തിങ്കളാടിച്ച മകരിബിന്റെ സമയമായപ്പോ കടുവാ പള്ളിക്കകത്ത് എന്ത് തിരക്കായിരുന്നെന്നറിയോ? ഇർഷാദ് എന്ന് പറയുന്ന പൊന്നുമകന്റെ മയ്യത്ത് കൊണ്ടുവന്ന് കടുവാ പള്ളിക്കകത്ത് വെച്ചപ്പോ ആയിരക്കണക്കിന് ആലിമീങ്ങൾ ഉണ്ടായിരുന്നു, ഹാഫിലീങ്ങൾ ഉണ്ടായിരുന്നു. അവസാനം ആ പൊന്നുപോന്റെ മയ്യത്തെടുത്ത് വെച്ചിട്ട് മയ്യത്ത് നമസ്കാരത്തിന് കയറി നിന്നിട്ട് അവന്റെ പ്രിയപ്പെട്ട വാപ്പ ഒരു പ്രസംഗം നടത്തി. സ്വന്തം മകന്റെ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് എന്റെ പ്രിയമുള്ളവരെ ഈമാനുള്ളവർക്കല്ലാതെ അത് പറയാൻ കഴിയില്ല. തന്റെ പൊന്നുപോന്റെ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് ആ പ്രിയപ്പെട്ട ഉസ്താദ് പറയുന്നു, 18 കൊല്ലം അല്ലാഹു എനിക്കൊരു ഭാഗ്യം തന്നു, എനിക്കും എന്റെ ഭാര്യയ്ക്കും അല്ലാഹു 18 കൊല്ലം ഒരു ഭാഗ്യം തന്നു, ഒരു ശഹീദിനെ വളർത്താൻ അല്ലാഹു എനിക്ക് ആയുസ് തന്നു. എന്റെ പൊന്നുമോന് 2 ശഹീദിന്റെ കൂലിയാണല്ലോ, എന്റെ പൊന്നുമോന് 2 ശഹീദിന്റെ കൂലിയാണല്ലോ. ഒന്നാമത്തെ ഭാഗ്യം എന്ത്? ഇൽമു പഠിക്കാൻ പോയ വഴിയിലാ എന്റെ പൊന്നുമോന് മരിച്ചു പോയത്. ഇൽമു പഠിക്കാൻ പോകുന്ന വഴിയിൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവന് ശഹീദിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു അവന് ശഹീദാകാ ഭാഗ്യം കൊടുത്തല്ലോ. രണ്ടാമത്തെ ഭാഗ്യമെന്തേ? എന്റെ പൊന്നുമോന് വെള്ളത്തിൽ മുങ്ങിയാണല്ലോ മരിച്ചു പോയത്. എന്റെ പൊന്നുമോന് വെള്ളത്തിൽ മുങ്ങിയാണല്ലോ മരിച്ചു പോയത്. വെള്ളത്തിൽ മുങ്ങി മരിച്ച അത് ശഹീദിന്റെ കൂലി കിട്ടുന്ന മരണമാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, വാപ്പ തന്റെ പൊന്നുമോന്റെ മയ്യത്ത് വെച്ചിട്ട് പ്രസംഗിക്കുകയാ. ആ പൊന്നുമോന്റെ ഉമ്മ അവനെ യാത്രയാക്കിയത് എങ്ങനെയെന്നറിയുവോ? ആ പ്രിയപ്പെട്ട പൊന്നുമോന് 9.5 മാസക്കാലം മയത്തിന് ചുമന്നുകൊണ്ട് നടന്ന് മരണവേദനയുടെ വേദനയെന്നൊന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട ഉമ്മ എങ്ങനെയാ യാത്രയാക്കിയതെന്നറിയുവോ? എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഉമ്മയെന്ന് പറഞ്ഞാൽ എങ്ങനെയാകണം മോളെ? എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാകണം. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മുടങ്ങാതെ നോമ്പ് പിടിക്കുന്ന ഉമ്മയാണ്. അല്ലാഹുവേ പടച്ചവരെ, ഞായറാടിച്ച വയ്യിട്ട് തന്റെ പൊന്നുമോ മരിച്ചു. അല്ലാഹുവേ, ഉമ്മ രാവിലെ എഴുതേക്കുകയാ, തിങ്കളാടിച്ച സുന്നത്ത് നോമ്പ് പിടിക്കുന്ന പെങ്ങളാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റിട്ട് ആ ഉമ്മ നിയ്യത്ത് ചെയ്യുന്നു, അല്ലാ എല്ലാ ദിവസവും എനിക്ക് വേണ്ടിയാണല്ലോ നോമ്പ് പിടിക്കുന്നത്, പക്ഷേ ഇന്നത്തെ നോമ്പ് എന്റെ മോന് വേണ്ടിയാകട്ടെ, മരിച്ചു കിടക്കുന്ന തന്റെ പൊന്നുമോന് വേണ്ടി നിയ്യത്ത് ചെയ്ത് സുന്നത്ത് നോമ്പ് പിടിക്കുകയാ. അല്ലാഹുവേ, മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോ തന്റെ പൊന്നുമോന്റെ മയ്യത്ത് കബറിലൊക്കെ കിറക്കി വെക്കുമ്പോ പടച്ചവരെ, സ്വന്തം മകന് വേണ്ടി പിടിച്ച നോമ്പുമ്മ മുറിക്കുകയാ. സ്വന്തം മകനെ കബറിലേക്ക് വിടുമ്പോ നോമ്പ് പിടിച്ചിട്ട് യാത്രയാകിയ പ്രിയപ്പെട്ട ഉമ്മ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, താങ്ങാ കഴിയുമോ? അല്ലാഹുവേ, ആ കുടുംബത്തിന് നീ ശമ നൽകണേ. അല്ലാ എന്റെ പ്രിയമുള്ളവരെ, നൗസാദ് വാക്കബി ഉസ്താദ് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് മരണപ്പെട്ടല്ലോ. അല്ലാഹുവേ പടച്ചവരെ, മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് അവസാനം തന്റെ പൊന്നുമോന്റെ മയ്യത്ത് കുളിപ്പിച്ചു, അവിടെ ഞാനുണ്ടായിരുന്നു. പടച്ചവരെ, മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ തന്റെ പൊന്നുമോനെ ഒന്ന് കാണാ പ്രിയപ്പെട്ട ഉമ്മാനെ കൊണ്ടുവന്നു, സ്വന്തം കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. എന്നിട്ട് ഉസ്താദ് പറയുന്നു, മോനെ കാക്ക സ്വർഗത്തിലേക്ക് പോകുകയാണ്, മോനെ കാക്ക സ്വർഗത്തിലാ, ഇനി ഇക്കാനെ കുറിച്ച് ചോദിക്കല്ലേ, ഇക്ക സ്വർഗത്തിലാ. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ പറയണമെങ്കില് ഈമാനുള്ളവർക്കല്ലാതെ കഴിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അല്ല ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പരീക്ഷണവേദെന്നറിയുമോ? ആ മനുഷ്യനെ കൊണ്ട് സ്വന്തം മക്കളുടെ മയ്യത്ത് കബറടപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
പടച്ചറപ്പേ, അങ്ങനെ ഒരു പരീക്ഷണം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. രാവിലെ കവളിലും മതം വെച്ചിരിക്കുന്ന മുഖത്തോട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഞങ്ങളുടെ മക്കളെ കാക്കടെ അല്ലോ വെട്ടിക്കീറി ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കല്ലറുപ്പേ. പടച്ചവരെ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങളുടെ നെഞ്ചത്ത് കിടന്നുറങ്ങിയ മക്കളുടെ നെഞ്ചിന്റെ മുകളില് പിടിമണ്ണ് വാരിയിടേണ്ട ഗതികേട് ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. ഈ സദസ് അതിനൊരു സബബാക്കണേ അല്ലാ.